ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നീരാഞ്ജന. ഇന്ന് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് അലർജി. കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചിലൊക്കെ ആയിട്ടുള്ള അലർജിന്റെ ബുദ്ധിമുട്ടുകൾ. ഈ അലർജി എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾക്ക് അലർജി ഉള്ള സമയത്ത് എപ്പോഴും ഇളം ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അലർജി ഇല്ലാത്ത സമയത്താണെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലർജി വരുന്ന ആൾക്കാരാണെങ്കിലും ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പക്ഷെ ഉപ്പിട്ടിട്ട് നമുക്ക് ആവി പിടിക്കാം. അതുപോലെ തേനും മഞ്ഞളും വളരെയധികം നല്ലതാണ്. തേന് നമ്മളുടെ ശ്വാസനാളത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ തേനും മഞ്ഞളും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ചാള, അയില, ചൂരയിലൊക്കെ ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ ഒമേഗ 3യുടെ സപ്ലിമെന്റ്സ് എടുക്കാവുന്നതാണ്. ഇതും നമ്മളുടെ ശ്വാസനാളത്തിൽ ഉണ്ടാവുന്ന അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓറഞ്ച്, മുന്തിരി പോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ പരമാവധി കുറയ്ക്കണം. കാരണം ചില ആൾക്കാർക്ക് അലർജി ഉള്ള സമയത്താണെങ്കിൽ ഈ ഫ്രൂട്ട്സ് ഒക്കെ അലർജി കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ കുറയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. പകരം പ്രോട്ടീനും ഇലക്കറികളും കഴിക്കുന്നത് നല്ലതാണ്. കാരണം പ്രോട്ടീനും ഇലക്കറികളും കഴിക്കുമ്പോൾ ശ്വാസനാളത്തിൽ ഉണ്ടാകുന്ന നമ്മളുടെ അലർജി നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. വളരെ നല്ലതാണ് ചെറിയുള്ളി. ചെറിയുള്ളിയിലൊക്കെ ഒരുപാടായിട്ട് ക്യൂർസിറ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഈ ക്യൂർസിറ്റിൻ നമ്മൾ കഴിക്കുന്നത് വഴി നമുക്ക് ഈ അലർജി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അലർജി കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് അവർക്ക് ഡെയിലി നേന്ത്രപ്പഴം പുഴുങ്ങി കൊടുക്കാവുന്നതാണ്. അതുപോലെ കോഴിമുട്ട അല്ലെങ്കിൽ നാടൻ മുട്ട പുഴുങ്ങി കൊടുക്കാവുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് കഫക്കെട്ടുള്ള സമയത്ത് ഒരിക്കലും തല കുളിപ്പിക്കേണ്ട കാര്യമില്ല. മേല് മാത്രം ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കൊടുക്കുക. എന്നിട്ട് തലയിലെ വേർപ്പൊക്കെ തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ കുട്ടികളെ തല കുളിപ്പിക്കുന്ന സമയത്ത് മാത്രം തലയിൽ എണ്ണ തേച്ച് കൊടുക്കണം. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് തലയിലെ എണ്ണ കഴുകി കളയേണ്ടതാണ്. പിന്നെ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം വെയിൽ കൊള്ളാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റ് AC അല്ലെങ്കിൽ ഫാൻ്റെ കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കുട്ടികളെ കിടത്താൻ പാടില്ല. ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയമാണെങ്കിലും ചെവിയൊക്കെ എപ്പോഴും കവർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ തണുപ്പൊക്കെ ഉള്ള സമയമാണെങ്കിലും ജസ്റ്റ് കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ തേനും മഞ്ഞളും വളരെയധികം നല്ലതാണ്. നമ്മുടെ ശ്വാസനാളത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഉപ്പിട്ടിട്ട് നമുക്ക് ആവി പിടിക്കാവുന്നതാണ്. പിന്നെ അലർജീന്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ മാസ്ക് വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇപ്പോൾ റൂമിലാണെങ്കിലും നനഞ്ഞ ഡ്രസ്സൊന്നും കൊണ്ടുവന്ന് ഇടാൻ പാടില്ല. അതുപോലെ ബുക്സ് ഒന്നും കൂടുതലായിട്ട് വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നമ്മളിങ്ങനെ നനഞ്ഞ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബുക്കൊക്കെ വെക്കുമ്പോൾ അതിൽ പൊടി പിടിച്ചിട്ട് നമുക്ക് അലർജീന്റെ ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അലർജി എന്ന് പറയുമ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുന്നതിന്റെ കൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് അലർജീന്റെ ബുദ്ധിമുട്ട് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. കാരണം അലർജി ഉണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്നാണ് പാരമ്പര്യം, അതുപോലെ തന്നെ പൂമ്പൊടിയുടെ അലർജി, പൊടിപടലങ്ങൾ, അതുപോലെ നമ്മളുടെ ക്ലൈമറ്റ് ചേഞ്ച്, പൂപ്പലെല്ലാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അലർജി കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്.